കാടിന്റെ വികസനം അത് 2.5 കൊല്ലായിട്ട് സഹിക്കുന്ന ഒരു വ്യാപാരിയാണ് ഞാൻ എല്ലാരോടും പറഞ്ഞു മാടാ ഞാൻ ആരോടും പറഞ്ഞു അപ്പോൾ ജലീലിനെ ഏതാലും പ്രാശ്നോ ഞങ്ങൾ വോട്ട് കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല നമസ്കാരം ട്രൂ ടിവിയിലേക്ക് സ്വാഗതം സൂരജ് ബാലക്കാരനാണ് അതിശക്തമായ ഒരു മണ്ഡലത്തിലാണ് നിൽക്കുന്നത് തവനൂർ മണ്ഡലമാണ് ഈ സ്ഥലത്തിന്റെ പേര് എടപ്പാളാണ് അതിശക്തന്മാരാണ് ഇവിടെ മത്സരിക്കാൻ പോകുന്നത് എൽഡിഎഫിന്റെ കെ ടി ജലീൽ അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ഫിറോസ് കുന്നുംപറമ്പിൽ അതുപോലെ എൻഡിഎയുടെ രമേശ് എടപ്പാളുകാർക്ക് ഒരുപാട് പറയാനുണ്ട് തവനൂർകാർക്ക് ഒരുപാട് പറയാനുണ്ട് ഇവിടെ ആര് നേടും ആരാണ് ചേച്ചി അറിയില്ല ഈ നാട്ടുകാരിയല്ല അല്ല അല്ല അറിയില്ല ജലീൽ ഫിറോസ് ഫിറോസ് ആരൊക്കെ ആണ് ഫിറോസിനെയും ജലീലിനെയും സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം ആരാണ് ഇവിടെ ജയിക്കാൻ സാധ്യത യുഡിഎഫിലെ ഫിറോസ് കുന്നംപറമ്പിലാണ് ജയിക്കാൻ സാധ്യത ഫിറോസ് ഫിറോസ് ജയിക്കും നമുക്ക് നോക്കാം ഫിറോസ് അതുപോലെ തന്നെ ജലീൽ രണ്ട് വ്യക്തികൾ അതായത് രണ്ട് വ്യക്തികളും അവരുടേതായ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരാണ് അല്ലേ ആരാണ് സാധ്യത അറിയില്ല ഫിറോസ് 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 ജലീൽ ആർ ജയിക്കും തവനൂർ ആർക്കും ഉണ്ടാവാൻ സാധ്യതയുണ്ട് ജയിക്കും എത്ര വോട്ടിന് ഭൂരിപക്ഷം ജയിക്കും ഒരു 5500 അന്നൊന്നാണ് ഇത്ര കുറവാണല്ലോ ശക്തമായ ഒരു പോരാട്ടമാണ് നടക്കുന്നത് തവനൂര് തവനൂർ മണ്ഡലം ആർക്ക് വേണ്ടിയുള്ളതായിരിക്കാനാണ് സാധ്യത ഇപ്രാവശ്യം ഒന്നും പറയാൻ പറ്റില്ല നല്ല മത്സരം രണ്ടുപേർക്കും റൈറ്റ് മത്സരമാണ് രണ്ടുപേർക്കും സാധ്യത എന്താണ് പറയാനുള്ളത് കെ ടി ജലീൽ ജയിക്കും കെ ടി ജലീൽ ജയിക്കും എത്ര വോട്ടിന്റെ ഭൂരിപക്ഷം ജയിക്കാനുള്ള സാധ്യത കഴിഞ്ഞ പ്രാവശ്യത്തെ 5000 വോട്ട് കൂടും അങ്ങേക്ക് പറയാനുള്ള ആരാണ് ഫിറോസ് കുന്നംപറമ്പിൽ അതായത് നമ്മളിവിടെ ചോദിക്കുമ്പോൾ പലരും പറയുന്നത് അതായത് ഏകദേശം രണ്ട് രീതിയിലാണ് കാരണം ഏകദേശം രണ്ടുപേർക്കും പ്രാധാന്യമുള്ള സ്ഥലം തന്നെയാണ് ഈ പറയുന്ന തവനൂർ എന്ന് പറയുന്നത് രണ്ടുപേരിൽ ആരാണ് ജയിക്കാൻ സാധ്യത ഫിറോസ് കുന്നംപറമ്പാണ് ഫിറോസ് കുന്നംപറമ്പിലാണ് ആര് കൊണ്ടുപോകും തവനൂര് തവനൂര് ആര് കൊണ്ടുവെന്ന് പറഞ്ഞ് മാറ്റാനുവാരിയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ ആഗ്രഹിക്കുന്നുണ്ട് കാരണം ഇതിനകത്ത് ഒരു ആധുനികമായ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നാടിന്റെ വികസനം തന്നെയാണ് വികസനം എത്ര വർഷമാണെന്ന് അറിയും പാലത്തിന്റെ പണി അത് വലിയൊരു കാര്യമാണ് കേട്ടോ നിങ്ങൾ ഇവിടെ ബസ്സുകാരാണ് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട് ഒരുപാട് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാല് ഓ ഇത് കിട്ടി ഇത് ഇപ്പത്തെ അവസരമായിട്ടില്ല സാർ കണ്ടു കണ്ടു ആളില്ലാത്തതാണ് ആളില്ല വണ്ടിയിൽ ആളില്ല ആളില്ല മോലാണിമാർക്കൊന്നും ഇല്ല നമുക്ക് ഈ പണി നിർത്തി വേറെ വല്ല പണിക്കും പോകേണ്ടി വരും ആ നല്ല രണ്ട് കൊല്ലത്തിന് മുകളിലായി പാലമണി തുടങ്ങിയിട്ട് 5-6 ടെൻഡറാണ് സബാണ് ഇപ്പൊ ഈ ഇലക്ഷൻ ആയതുകൊണ്ട് ഇച്ചിരി പണി തുടങ്ങിയിട്ടുണ്ടോ 5-6 ആളെ വെച്ചിട്ട് പണി നടക്കുന്ന കാര്യം അപ്പം ഈ ഉറപ്പെന്ന് പറയുന്ന സാറിന് ഇതായിരിക്കും ഉറപ്പ് അല്ലേ ഇതന്നെ ഉറപ്പ് അതായത് പാവപ്പെട്ട നാട്ടുകാരുടെ പാലമാണ് നിൽക്കുന്നത് രണ്ട് വർഷമായിട്ട് ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു പഴയ സിനിമ ഉണ്ട് പഞ്ചവടിപ്പാലം അതിൻ്റെ അവസ്ഥയാണിത് ഇവിടെ MLA ആയിരിക്കുന്ന കെ ടി ജലീലാണ് ജലീൽ സാറ് ഇവിടെ ചെയ്തു വച്ചിരിക്കുന്ന ഒരു നല്ല കാര്യമാണ് നമുക്കൊന്ന് കാണാം രണ്ട് വർഷമായിട്ട് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പാലമാണ് ഈ വണ്ടികളൊക്കെ പോണ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവിടെ ബസ്സുകാർക്ക് ബസ്സിനകത്ത് ആളില്ല അതൊരു വലിയ സത്യം തന്നെയാണ് പറയേണ്ട കാര്യങ്ങൾ എവിടെയാണെന്ന് പറയുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം ഈ പാലം എന്തുകൊണ്ടാണ് ഈ പാലത്തിൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിരിക്കുന്നതെന്ന് നമുക്കറിയില്ല രണ്ട് വർഷമായിട്ട് എടപ്പാട് ടൗണിലുള്ള ഈ പാലം ശരിക്കും ഗതാഗത കുരുക്കുണ്ട് ഇവിടെ എന്തായാലും മാറ്റം ആളുകൾക്ക് ആവശ്യമുണ്ടോ തവനൂർ മണ്ഡലത്തിൽ മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ അതോ പഴയ ജലീൽ വേണോ പുതിയ ഫിറോസ് കുന്നംപറമ്പിൽ വേണോ എന്നുള്ള സംശയത്തിൽ തന്നെയാണ് ആളുകൾ ഒരുപാട് പേര് ജലീലിൻ്റെ കാര്യം പറയുന്നുണ്ട് അതുപോലെ ഫിറോസിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട് നമുക്കറിയേണ്ടത് ഇവിടെ സാധാരണക്കാരുടെ വികാരമാണ് അവൻ്റെ ആവശ്യങ്ങളാണ് പറയേണ്ടത് എങ്ങനെയാണ് നമ്മുടെ തവനൂർ മണ്ഡലത്തിൽ ഇല്ലേ എടപ്പാളുള്ള ഈ അവസ്ഥകളൊക്കെ കാണുന്നില്ലേ എങ്ങനെയാണ് ഇവിടെ ആര് ജയിക്കാനാണ് സാധ്യത ഇവിടെ രണ്ടും ഒപ്പത്തിനൊപ്പാണ് നേരെ ഒരാൾക്ക് ജയിച്ചല്ലേ പറ്റൂ അതെ അതെ ആര് ജയിക്കാനാണ് സാധ്യത ഇപ്പോ ഇപ്പോ ഫിറോസ് കുന്നംപറമ്പിൽ വന്നപ്പോ പുള്ളിക്കൊരു സാധ്യത ഉള്ള പോലെയാണ് ചെയ്യുമെന്നൊക്കെ തോന്നുന്നുണ്ട് ആ ചെയ്യുന്ന തോന്നുന്നുണ്ട് ആര് നേടും ഫിറോസ് കുന്നംപറമ്പിൽ സാധ്യതയുണ്ട് എന്തോ ഈ റോഡ് തന്നെ കണ്ടാൽ മതിയല്ലോ റോഡ് പഞ്ചവടിപ്പാലമായിട്ട് കിടക്കുകയാണ് മൂന്ന് കൊല്ലമായി ഇവിടെ ഞങ്ങൾ ദുരിതമനുഭവിക്കുക ഇവിടെ കടക്കാർക്ക് കടയിലൊക്കെ സെയിൽ കുറവുണ്ടോ കടകളൊക്കെ അടച്ചു കൂട്ടി എത്ര കടകൾ അങ്ങോട്ട് നോക്കിയാൽ ഷട്ടർ താത്തിയ കടകളൊക്കെ 10 കച്ചവടക്കാർ ഇവിടെ അടച്ചുപോയി ഇവിടെ ഫിറോസ് ജലീല എന്നുള്ളതല്ല നമ്മുടെ നാടിന്റെ വികസനം അത് 2.5 കൊല്ലമായിട്ട് സഹിക്കുന്ന ഒരു വ്യാപാരിയാണ് ഞാൻ ഇപ്പൊ പറയുന്ന ഒരു വ്യാപാരി പോലും ഇവിടെ ഒരു വ്യാപാരിനെ പോലും ഇവിടെ നിന്ന് കുടിയൊഴിപ്പിക്കില്ല ഒരു ബില്ലിംഗ് പോലും പൊളിക്കില്ല എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്ന പാലാണ് ഇപ്പൊ അതിലൂടെ വണ്ടി പോണ
ആണെങ്കിൽ ആ സൈഡിലുള്ള ബിൽഡിംഗ് പൊളിക്കണമെന്നാണ് പറഞ്ഞത്. അതൊക്കെ മന്ത്രിയുടെ രീതിയിൽ മന്ത്രിയുമായി ചർച്ച ചെയ്തിട്ടാണ് വ്യാപാരികൾ ഇതിന് അനുകൂലമായിട്ടുള്ള ഇത് വന്നത്. ഞങ്ങളോട് പറഞ്ഞത് ഒരു വ്യാപാരി പോലും ഇവിടെ നിന്ന് പോകേണ്ടി വരില്ല എന്ന് പറഞ്ഞതാണ്. ഇപ്പോൾ അവിടുത്തെ അവസ്ഥ കണ്ടപ്പോൾ ഇതിൻ്റെ എഞ്ചിനീയർ അടക്കം പറയുന്നത് അവിടെ പൊളിക്കണം, ബിൽഡിംഗ് പൊളിച്ച് മാറ്റണം. വ്യാപാരികളെ ശരിക്കും പറഞ്ഞാൽ ശശിയാക്കി, ശശി വീണ്ടും സോമനായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വ്യാപാരികളുടെ ശക്തമായ പ്രതിഷേധത്തിലേക്കാണ് പോകുന്നത് എടപ്പാൾ ടൗണിൽ. അത് വളരെ ശോചനീയ അവസ്ഥ തന്നെയാണ് കേട്ടോ. ഇവിടെ ഈ ടൗണിനകത്ത് ഇത് നിങ്ങൾ കണ്ടാലും ചെറിയൊരു റോഡ്, ഓൾറെഡി ചെറിയൊരു റോഡ്, അതിൻ്റെ മുകളിൽ കൂടെ ഒരു സാധനം ഇവിടെ ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ്. പിന്നെ പൊന്നു ജലീൽ സാറെ, ഇത് ശരിക്കും പറഞ്ഞാൽ എട്ടിൻ്റെ പണിയാണ്, പാവപ്പെട്ട വ്യാപാരികൾക്ക് കൊടുക്കുന്ന എട്ടിൻ്റെ പണിയാണ്. നമസ്കാരം കടക്കാരാ, പണി കിട്ടിയിരിക്കുന്ന ആളാണോ? ആ പണി തന്നെ, പണി എട്ടിന്റെ പണി ആയി പോയി. ആ നോക്കിയിട്ട് കാര്യമില്ല, എന്താ ചെയ്യാ, നമുക്ക് ജീവിക്കുക അല്ലേ. അതെ, അത്ര തന്നെ, ഭഗവാൻ ദൈവം കാണും അല്ലേ. അതെ അതെ, എങ്ങനെയുണ്ട്, ഇവിടെ ആര് കൊണ്ടുപോകാനാണ് സാധ്യത? ആ എന്താ പറയാ, അവനാന്റെ കയ്യിലിരിപ്പുമാരിക്കും. അങ്ങനെ നമുക്കൊന്നും പറയാൻ വയ്യ, ഒന്നും പറയാൻ പറ്റില്ല. നമ്മൾ ഇവിടെ ക്യാമറയ്ക്ക് മുന്നിൽ ഒന്നും പറയാൻ പറ്റില്ല. അല്ല, നമ്മൾ ഒരു ബിസിനസ് ചെയ്യുന്ന ആളായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. നമ്മൾ ഒന്നും പറയണ, എല്ലാം ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഒരു റോഡ് കുത്തി പൊളിച്ചിട്ടിരിക്കുകയാണ് ഇവിടുത്തെ മന്ത്രി എം എൽ എ ആയ പ്രിയങ്കരനായ ജലീൽ സാറ്. പക്ഷേ ഇത് ദുരന്തമായി പോയി കേട്ടോ. ഈ വരുന്നവരെല്ലാം അവിടെ നിന്ന് നടന്ന് ബസ് അവിടെ വന്ന് കയറണം. ഇപ്പോൾ ഒന്നര കാണിച്ച് ഇവരെല്ലാം ബസ് കയറാൻ വേണ്ടി അവിടുന്നേ നടന്നു വരും. കാരണം ഈ പാലമില്ല, പാലം കുത്തിപ്പൊളിച്ച് പണ്ടാറടക്കിയിട്ടിരിക്കുക. ആര് ജയിക്കാൻ സാധ്യതയുണ്ട്? ഫിറോസ് ആണ്. ഓക്കെ, ഉറപ്പാണ്, ഉറപ്പാണ്. എന്താ അതിനൊരു കാരണം പറയാനായിട്ട്? പാവങ്ങളുടെ അത്താണല്ലേ. ആ ഒരുപാട് വിവാദങ്ങളിലൊക്കെ അയാൾ വന്ന് ചെന്ന് ചാടുന്നുണ്ടല്ലോ. ആരേ ഫിറോസ്? ഫിറോസ് ഇന്നലെ വന്ന ആളല്ലോ. ആണല്ലോ. മറ്റേത് ജനങ്ങൾ തുറന്ന പുസ്തകമാണ്. എന്തുണ്ട് ചേട്ടാ വിശേഷം? സുഖമാണോ? എങ്ങനെയുണ്ട് നമ്മുടെ തവനൂർ മണ്ഡലത്തിൽ ആര് നേടാൻ സാധ്യതയുണ്ട്? ഇപ്പോൾ ഡ്യൂട്ടിയിലെ രാഷ്ട്രീയം പറയാൻ പാടില്ല. ഡ്യൂട്ടിയിൽ രാഷ്ട്രീയം പറയാൻ, നമ്മളെല്ലാം കണ്ടും കേട്ടും ഇങ്ങനെ ഇരിക്കുകയാണല്ലേ. പാലത്തിന്റെ ഡ്യൂട്ടി അല്ലേ, പാലത്തിന്റെ കാവലാണ്. പാലം പെട്ടെന്ന് ശരിയാകട്ടെ, നമ്മുടെ എം എൽ എ ശരിയാക്കും, മന്ത്രി ശരിയാക്കും, ജലീൽ സാറ് പാലം എത്രയും പെട്ടെന്ന് ശരിയാക്കി കൊടുക്കട്ടെ. പാവപ്പെട്ട വ്യാപാരികൾക്കിട്ട് പണി കൊടുക്കാതിരിക്കട്ടെ, പാലം വരും, എല്ലാം ശരിയാകും. ആര് ജയിക്കാൻ സാധ്യതയുണ്ട്? കെ ടി ജലീൽ ജയിക്കും. വികസനം. ആ വികസനം, ആ ഈ പാലം തന്നെ വികസനം. എത്ര വർഷമായി പാലം പണി തുടങ്ങിയിട്ട്? പാലം പണി തുടങ്ങിയിട്ട് ഒന്നര വർഷം. രണ്ട് വർഷമായി. രണ്ട് വർഷം കൊറോണ കഴിഞ്ഞ് നിർത്തിവെച്ചു. ആ നിർത്തി വെച്ചു. പണിക്കാരെ കിട്ടായിട്ട്. പണിക്കാരെ കിട്ടാനല്ലോ, നമുക്ക് എല്ലാവർക്കും കൂടി അങ്ങ് പഠനാലോ. നടക്കുള്ളൂ ഇവര് കൊറോണ ഒന്ന് പണി നിർത്തിയാലും ചേട്ടാ, ഈ പാവപ്പെട്ട ചേട്ടൻ വ്യാപാരിയാണോ? വ്യാപാരികളൊക്കെ പാവപ്പെട്ടൊരു അവിടെ ഇവിടെ ഇരിക്കും, ഈച്ച പിടിച്ചിരിക്കുക. പക്ഷേ കഴിഞ്ഞ ഉഷാറായല്ല, ഉഷാറാവണം, കഴിയണം അല്ലേ. ആര് ജയിക്കാനാണ് സാധ്യത? ഫിറോസ് എന്ന് പറമ്പിൽ. ഉറപ്പാണ്. നമ്മുടെ തമനൂറിന്റെ ഇതുവരെയുള്ള വികസനങ്ങൾ, ജലീൽ വന്നിട്ടുള്ള വികസനങ്ങൾ എന്തൊക്കെയുണ്ട്? വികസന പങ്കാളി കാട്ടിലേക്ക് എടുക്കുന്നു പാലം. കേരളത്തിൽ സാറന്നെ പല ഉണ്ട്. പറയട്ടെ, ഞങ്ങൾ പറയട്ടെ, വികസനം ഞാൻ പറയുന്നില്ല, എല്ലാവരും. കേരളത്തിൽ കേരളത്തിൽ പിന്നെ നിങ്ങളിപ്പോൾ ദൃശ്യമാധ്യമങ്ങളായിട്ട് കേരളത്തിന് ഉടനീളം നിൽക്കും ഏറ്റവും ചെറിയൊരു പാലം. ഈ പാലത്തിൻ്റെ അത് ഇവിടുത്തെ ജലീലിനെ മാത്രം കുറ്റം പറഞ്ഞതല്ല, ഈ പാലത്തിൻ്റെ അവിടുന്ന് അങ്ങ് ഏഴ് ഓഫീസിൻ്റെ മുതൽ ആ മലബാർ ഗോൾഡ് വരെ എന്ന് പറഞ്ഞു ഇവിടുത്തെ ഒരു സംഘടന മുട്ടിയിട്ട് ഈ പാലം വളരെ ഒരു ചെറിയ പാലം. ആ തിരിക്കാനുള്ള ബസ് തിരിക്കണമെങ്കിൽ അവിടെ തിരിക്കണം. ആ ഇതാണ് വികസനം. അപ്പോൾ ടൗണിൻ്റെ ഇതാ നിങ്ങൾ കാണുന്ന കാഴ്ചയാണ്, ടൗണിൻ്റെ നടുക്കിട്ട് ഒരു ബസ് തിരിക്കുകയാണ്. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ ഏതായാലും നമ്മുടെ എം എൽ എ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കുമെന്നാണ് കരുതുന്നത് അല്ലേ. വികസനത്തിന് ഏറ്റവും ഒരു ചെറിയ പാലം, കേവലം ഒരു 10 മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം കൊണ്ട് പണിയെടുക്കുന്ന. ഇവിടുത്തെ ഈ മുഴുവൻ വ്യാപാരികളും ദുരിതത്തിൽ, ഇവരെ പോലും ഈ ഓട്ടോറിക്ഷ സംസാരിക്കുന്ന ഇവരെ പോലും ബസ്സിനിപ്പോൾ തിരിക്കുന്ന സംഗതി കണ്ടല്ലോ, സാർ കണ്ടല്ലോ. അതുപോലും ദുരിതത്തിലാക്കി കേവലം അങ്ങ് വലിയ മന്ത്രി എന്ന് പറഞ്ഞ് നടക്കുന്ന ഇദ്ദേഹത്തിന് ഈ ഒരു പാലത്തിൻ്റെ പണി മുഴുവൻ, അദ്ദേഹത്തിൻ്റെ ഒരു പാലം പണി മുഴുവിക്കാൻ കഴിയാത്ത വികസനമാണോ? എന്ത് വികസനം, എന്ത് വികസനമാണ്? ഇവിടെ ധാരാളം എണ്ണി പറയാനാണ്, ഏറ്റവും ഫസ്റ്റ് വന്ന് ഏറ്റവും മനുഷ്യന്റെ കുടിവെള്ളം, അത് ഞങ്ങളുടെ പിന്നെ എം പി ഗംഗാധരൻ ജലസേന വകുപ്പാണ് കൊടുത്തത്. എവിടെ എത്ര കൊല്ലത്തെ പൈപ്പ് ഇവിടെ ഇല്ലേ, ഇവിടെ കുടിവെള്ളം ഇല്ലേ, ഇവിടെ എത്ര സ്കൂളുകൾ, എത്ര ഐ എസ് ആർ ടി സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ പുരോഗമനിക്ക് ഏറ്റവും ഉന്നതമായ മലപ്പുറം ജില്ലയിലെ എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇവിടെ എത്ര സ്കൂളുകൾ, ഇതൊന്നും ഇപ്പൊ വന്നതാണോ? ഈ 10 വർഷത്തിന് മുമ്പ് വന്നതാണോ? നിങ്ങൾ പറയുന്നു ഡിപ്പോ വർഷങ്ങളായി ഇമ്പിച്ചവിടെ കാലത്തുള്ള ഡിപ്പോ, അതിനുശേഷം കോൺഗ്രസ് ഈ മണ്ഡലത്തിൽ
വികസനം പറഞ്ഞു തരാണെങ്കിൽ ഞാൻ ഈ പണി കൊണ്ട് രാജിവെക്കും. വികസനം ഞങ്ങൾ ഇവിടെ ഞങ്ങൾ ഇവിടെ ചുറ്റുപാടുള്ള കോളേജുകൾ സ്കൂളുകൾ ഇവിടുത്തെ ഐഎസ്ആർഡികൾ ഇതുമാരിലെ വികസനം എന്ത് ഇവർ കൊടുത്ത വികസനം ഇതാണോ? അവിടെ അത് ഓട്ടയടക്കുന്നു. സാറിപ്പോ കണ്ട് ബസ്സിന് ഇവിടെ ബസ്സിന് പോകാൻ കഴിഞ്ഞത് അതാ ചമ്മറോട്ടത്തിൽ കണ്ട് പോകും. അവിടെ ഓട്ടടക്കുന്നു. ഇതാണ് ഉദ്ഘാടനങ്ങളും വികസനങ്ങളും. എന്ത് വികസനം കൊടുത്തുതന്നെ ഒരു എം എൽ എക്ക് വികസനം നടത്താനല്ലേ റോഡിന്റെ പദ്ധതികൾ അതല്ലാതെ ഇവിടെ എന്ത് വികസന ഇടപാട് വന്നിട്ടുള്ളത്? ഇവിടുത്തെ വികസനത്തിന്റെ കാര്യങ്ങൾ ഇവര് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് എന്തായാലും അടുത്ത സ്ഥലത്തേക്ക് പോകേണ്ടതുണ്ട്. ഇവരിവിടെ തമ്മി തല്ലി ചാവട്ടെ. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? എനിക്ക് തോന്നുന്നത് ജലീലിന് ഒരു മാറ്റം വരും. ഇവിടെ എന്തായാലും ഫിറോസ് കുന്നറബിൽ കൂടെ സാജാവണ ലക്ഷണ കാണണ്ടേ. പിന്നെ ജലീൽ കുറെ വികസനം കൊടുക്കുന്നതൊക്കെ പലരും പറയുന്നുണ്ട്. കാരണം അവിടെ ഒരു കുടിവെള്ള പദ്ധതിന്റെ ഇത് വന്നിക്കണ്. അത് ശ്രീരാമകൃഷ്ണൻ കൊടുക്കുന്നതാണ് അവർ പറഞ്ഞത്. കുറച്ച് റോഡുകളും ഇതൊക്കെ റബ്ബറൈസർ മൊത്തം കേരളത്തിലുള്ള കാര്യങ്ങളാണ്. പിന്നെ ഈ സാധാരണക്കാരുടെ ഒരു വികസനം എത്തിയിട്ടില്ല. കാരണം ഈ കോടീശ്വരന്മാരും ചില ചില ആൾക്കാരെ പിന്നാലെയുള്ള കാര്യങ്ങളാണ് കുറെ കണ്ടിരുന്നതാണ്. കാരണം അതൊരു ചോദ്യം ചെയ്യലിന് പോകുമ്പോൾ ആൾക്കാർ കണ്ടല്ലേ വിവാദ വ്യവസായന്റെ കാറിൽ പോണത്. അപ്പൊ അങ്ങനത്തെ അപ്പൊ ഈ സാധാരണക്കാരുടെ ഇടയിൽ ഇറങ്ങി ചെന്നാല് കുറെ മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ഇത് ഭാരതപ്പുഴയുടെ തീരമാണ്. ഇവിടെ പട്ടയം കിട്ടാത്തൊരു സ്ഥലമാണ്. ഇവിടെ ആര് ജയിക്കാനാണ്? ഇവിടെ ഫിറോസ് കുന്നം പറമ്പിൽ വരികയോ വരുമോ കെ ടി ജലീൽ വരാനാണോ സാധ്യത? ഇവിടെ ഫിറോസ് കുന്നം പറമ്പിൽ. എന്താണ് അതിന്റെ കാരണം? കാരണം എന്ന് പറഞ്ഞാൽ പാവങ്ങൾക്ക് വേണ്ടി അത്രയും ഉപകാരങ്ങൾ ചെയ്തു കൊടുത്തൊരു ജലീൽ പാവങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നാട്ടുകാർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടില്ലേ? കുറവാണ്. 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 കാരണം ജലീലിന്റെ പദ്ധതികളായ വലിയ വലിയ പദ്ധതികളൊന്നും ഇവിടെ നടപ്പിലായിട്ടില്ല. നാടിന്റെ വികസനം തീർച്ചയായിട്ടും അതിവിടെ ഉണ്ട്. ഇപ്പൊ നിലവിലുണ്ട്. ഒന്നുകൂടെ ഉണ്ടാവണം. തീർച്ചയായിട്ടും ജലീൽ വന്ന് വൻ ഭൂരിഷത് വിജയിച്ചാൽ നല്ല വികസനം ഇവിടെ ഉണ്ടാവും. കുന്നും പറമ്പിൽ അത് ചെയ്ത് ഇത് ചെയ്ത് നമ്മള് വാട്സപ്പ് യൂട്യൂബ് ഇതിലൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ അത് എന്ന് പറഞ്ഞാൽ ഒക്കെ ആരാന്റെ പൈസയാണ്. ഇപ്പൊ ഞാൻ സാറിന് തന്നാലും സാറ് എടുത്ത് കൊടുക്കുക. എല്ലാതെ അവനാന്റെ സ്വന്തം സ്ഥലങ്ങളോ അല്ലെങ്കിൽ മറ്റോ ഒന്നല്ല ഈ കൊടുക്കണത്. ഇത് അവന്റെ പൈസ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് മറ്റോ കൊടുക്കണത്. ഞാൻ ഒരാളായി നിന്ന് തന്നെ ഇവിടെ ആര് വന്നിട്ടും ജയിച്ചാൽ നമ്മൾക്ക് ഭരണം ആർക്ക് കിട്ടണ് അവര് വരണം. ഇവിടെ എല്ലാവരും വികസനം നടക്കില്ല. പിന്നെ ഇവിടെ മേത്തന്മാരും ഇവിടെ വന്നു കൂടിയവർക്ക് മാത്രമേ വഴി വളക്കുള്ളൂ. നൂറ്റി ജില്ലാം കൊല്ലാതാണ് നമ്മൾ ആ ഏരിയ. ഇതാ കനാലിനുള്ള വഴി അങ്ങോട്ടുള്ളത് ഒരു വഴി വളക്കം കാണിച്ചാലും പറ്റില്ല. മെയിൻ റോട്ടിൽ പോയാലും കാണാൻ പറ്റില്ല. ഇവർക്ക് മാത്രം വഴി വല്ല സൗകര്യം എം എൽ എ എല്ലാരും അറിവിടെ അറിയ ഒന്നല്ല. ഇവിടുത്തെ രാഷ്ട്രീയ കളികളാണ്. തോറ്റാലും നിങ്ങൾക്കുള്ള സഹായം ഞങ്ങൾ എന്നും പാവങ്ങളെ കൂടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഫിറോസ് ചെയ്യുന്നൊരു വിശ്വാസമുണ്ട്. വിശ്വാസം ജയിക്കാനാണ് സാധ്യത. എന്റെ കാഴ്ചപ്പാടില് ജലീലിനാണ് സാധ്യത. എന്താണ് ആര് വരാനാണ് സാധ്യത? ആര് വരാനാണ് സാധ്യത എന്ന് പറഞ്ഞാല് നമുക്കറിയൂല. തവനൂർ മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം ഫിറോസ് കുന്നം പറമ്പിൽ, ഫിറോസ് കുന്നം പറമ്പിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാരിറ്റി പ്രവർത്തന കാര്യങ്ങളിലായിട്ട് എത്ര മുന്നോട്ട് ഫേസ്ബുക്കും കാര്യങ്ങളിലും നിൽക്കുന്ന ആളാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് ആ വ്യക്തി ചാരിറ്റിപരമായിട്ട് അപ്പോൾ വീടുന്ന ഒരാൾ പറയുന്നുണ്ട് അത് ചാരിറ്റി പ്രവർത്തിയല്ലേ കാര്യങ്ങളല്ലേ എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷേ ഫിറോസ് കുന്നം പറമ്പിൽ പറഞ്ഞതുപോലെ ചാരിറ്റി പ്രവർത്തനം കാര്യങ്ങളുണ്ട്. അത്യാവശ്യം ഇവിടെ പട്ടയം ഇല്ലാത്തവർക്ക് പട്ടയം കൊടുക്കാൻ ഇതാക്കണമെങ്കിലും ഫിറോസ് കുന്നം പറമ്പിൽ എന്താക്കണോ സ്ഥാനാർത്ഥിയായിട്ട് ഇവിടത്തേക്ക് വരണം, വിജയിച്ച് വരണം എന്നാണ് ഫിറോസ് കുന്നം പറമ്പിലിൻ്റെ ഒരു ആവശ്യം. എന്തായാലും അതുപോലെയാണ് ഈ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഫിറോസ് കുന്നം പറമ്പിൽ ഇവിടെ വരണം. ആരാണ് അതല്ലോ അള്ളാന്റെ വക്കലാണ് നിങ്ങൾക്ക്? ഞങ്ങൾക്ക് ജയിക്കണം. കൈ ജയിക്കണമെങ്കിൽ നമ്മളിന്റെ ജയിപ്പിച്ചേരണേ. അതല്ല നമ്മക്ക് അനുകൂലം കിട്ടണത്. കാരണം സംസാരിക്കാൻ എന്റെ ഒരു വീട്ടിന്റെ കോലാണ് ഇപ്പൊ കാണുന്നതൊക്കെ. എല്ലാരോടും പറഞ്ഞു മടത്ത് ഫിറോസ് സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഫിറോസ് ജയിച്ചു കഴിഞ്ഞിട്ട് ഈ കോളനി ശരിയാക്കി ജയിക്കാനും ജയിക്കുകയാണെങ്കിൽ ജയിക്കുമെന്നല്ല ഞങ്ങൾക്കറിയില്ല. ഫിറോസ് ജയിച്ചിട്ട് ഈ കോളനിയിലേക്ക് ഞങ്ങൾ വീണ്ടും വരുന്നുണ്ട്. ക്യാമറയും തൂക്കി പിടിച്ച് തന്നെ വരുന്നുണ്ട്. ഇവരുടെ കാര്യങ്ങൾ ശരിയാക്കിയില്ലെങ്കിൽ പൊന്നുമോനെ ഫിറോസെ നാണെങ്കിലും അല്ലേ? ശരിയല്ലേ പറഞ്ഞു? അപ്പൊ ഫിറോസ് അത് കാര്യമായിട്ട് തന്നെ എടുക്കണം. ഈ കോളനിയുടെ കാര്യം ഫിറോസ് കാര്യമായിട്ട് തന്നെ എടുക്കേണ്ടതുണ്ട്. കാരണം ഇവര് ആരെങ്കിലും ഫിറോസിന് വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഫിറോസ് പറഞ്ഞ വാഗ്ദാനത്തിന്റെ പുറത്താണ്, വാക്കിന്റെ പുറത്താണ്. കാരണം ഇത് ഫിറോസ് ജയിച്ചിട്ട് ഇത് ചെയ്തില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഫിറോസിനെ പലിശേരി ഒട്ടിക്കും. ആര് ജയിക്കുമായിരിക്കും? ഫിറോസ് ജയിക്കണം. ഫിറോസ് ജയിക്കണം. കാരണം എന്താണ്? കാരണം ഇവിടെ മറ്റുള്ളവരൊക്കെ മരിച്ച ആൾക്കാരും പാർട്ടിയിൽ ഇല്ലാത്ത ആളാണ്, പുതിയതായിട്ട് കയറുന്ന ആളാണ്. അപ്പൊ നമുക്ക് അതിന്റെ മട്ടങ്ങളൊക്കെ മനസ്സിലാക്കാൻ ചെയ്യുമെന്നുള്ളൊരു വിശ്വാസം. ആര് ജയിക്കുന്ന തോന്നുന്നു? ജയിക്കും. വോട്ട് ചെയ്യാൻ സ്ട്രിക്റ്റ് അവർക്ക് ജയിക്കും. പക്ഷെ ഫിറോസ് ജയിക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹം. ഫിറോസ് ജയിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അതിന്റെ കാരണം എന്നേക്കാ? കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോ ഇത് ഇത്രയും ചാനലിലൊക്കെ നമ്മൾ കേട്ടിരുന്ന കണ്ടിരുന്നതൊക്കെ ഇത് തന്നെയാണ്. അപ്പൊ അതൊരു വിശ്വാസം. ഒരു വാഗ്ദാനം നൽകിയിട്ടുണ്ട് നിങ്ങൾ ഇവിടെ പട്ടയത്തിന്റെ കാര്യമോ? ആവുന്നില്ല. വീട്?
വീട് എന്ന് പറഞ്ഞിട്ടില്ല, എല്ലാവർക്കും വീട് ചെറ്റപ്പരയിന്ന് തുടങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത്രയും സന്തോഷം. ആരാണ് ജയിക്കാൻ സാധ്യത? പുതിയാള് ജയിക്കട്ടെ. പുതിയാള് ജയിക്കട്ടെ അല്ലേ. ഒരു മാറ്റമൊക്കെ നോക്കട്ടെ അല്ലേ. അതെ, നമുക്ക് വീടും കാര്യങ്ങളൊക്കെ ശരിയാവണം. ശരിയാണ് ഉമ്മ. ആര് ജയിക്കും ഉമ്മ? ഫിറോസ് കുന്നുംപറമ്പിലും നിങ്ങൾ അറിയുന്ന ജലീലും കൂടിയാണ് മത്സരം. ജലീലിന് ഏതായാലും ഇപ്രാവശ്യം ഞങ്ങൾ വോട്ട് കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. അതെന്താന്ന് വെച്ചാൽ 10 വർഷമായിട്ട് ഇവിടുന്ന് പോയ ആളാണ്. ഞങ്ങളെ ഇത്രയും വീടുകളൊക്കെ കണ്ടിട്ട് ഒരു തിരിഞ്ഞു നോട്ടം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഫിറോസ് ഇവിടെ വന്നോ? ഫിറോസ് ഇവിടെ വന്ന് ഞങ്ങളോട് വാഗ്ദാനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ കാര്യങ്ങളൊക്കെ ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും. 19-ാം വാർഡാണ്. വളരെ മോശപ്പെട്ട ഒരു ഏരിയ തന്നെയാണ്. പലരും വീടിൻ്റെ ഒരു പ്രശ്നം വളരെ പ്രശ്നം തന്നെയാണ് അല്ലേ. കാരണം നമുക്ക് എല്ലാവരുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് വീടാണ്. ആ വീടിൻ്റെ ഒരു ശോചനീയാവസ്ഥ പലയിടത്തും കാണാറുണ്ട്. പക്ഷേ ഫിറോസ് ഒരു വാഗ്ദാനം നൽകിയിരിക്കുന്നത് ഇവിടെ വീട് എല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കുക, ഇവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാം എന്നാണ്. എന്തായാലും നമുക്കറിയില്ല ആര് ജയിക്കും ആര് തോൽക്കും എന്നൊന്നും നമുക്കറിയില്ല. നമുക്കിത് കാത്തിരുന്ന് കാണാം. ട്രൂ ടിവിയുടെ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ അമർത്തൂ.